മുൻപിൽ ഞാനിതാ അണയുന്നു സാദരം ഒരു ഗാനം പാടുവാ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടു കൂടെ. ക്രിസ്തുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഉണ്ണീശോയുടെ ഈ തിരുനാളിൽ പങ്കെടുത്തുകൊണ്ട് ഈശോയോട് നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ജീവിതം തന്നെയും സമർപ്പിക്കാനാണ് നമ്മൾ ഈ അൾത്താരയ്ക്ക് ചുറ്റും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ അർത്ഥനകൾ കർത്താവിന് മുമ്പിൽ സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇന്ന് പ്രത്യേകമായിട്ട് ജന്മദിനം ആഘോഷിക്കുന്ന സ്റ്റാലിൻ തൻ്റെ ജീവിതത്തിന് നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ആൽഫി ഈശോയിലൂടെ തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിക്കുന്നു. അമ്മാനിയും കുടുംബവും ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. ഒരു പ്രത്യേക ആവശ്യത്തിനായിട്ട് ഏഞ്ചൽ തോമസ് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. TC തോമസിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ മക്കൾ കർത്താവിനോട് പ്രത്യേകമായിട്ട് സഹായം അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ VL വർഗീസിൻ്റെയും മേരി വർഗീസിൻ്റെയും ആത്മശാന്തിക്കായിട്ട് ഈ ഒരു ദിവ്യബലിയിൽ പ്രാർത്ഥിക്കുന്നു. ബാബുവും സിൻസിയും തങ്ങളുടെ മക്കളായ റയനും നയരയ്ക്കും വേണ്ടിയിട്ട് ദിവ്യബലിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ നിയോഗങ്ങളും ദിവ്യബലിയിൽ സമർപ്പിച്ച് ഈശോയുടെ പ്രത്യേക അനുഗ്രഹങ്ങൾക്ക് നമ്മളെ തന്നെ യോഗ്യരാക്കാനായി നമ്മളെ ഒരുക്കാം. നമ്മുടെ പാപങ്ങൾ നമുക്ക് ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എന്റെ പിഴ, എന്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധമറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളോർക്ക് ശാന്തിയുമേ. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു, ദിവ്യമഹിമകൾ പാടുന്നു. ദൈവമേ
ശക്തനാം ദൈവമേ, താതനാമങ്ങയെ വാഴ്ത്തുന്നു. ഏകാത്മജാദേവസൂനുവേ, കർത്താവാം ശ്രീ യേശു ക്രിസ്തുവേ. ദൈവമേ കർത്താവങ്ങയെ വാഴ്ത്തുന്നു. ദൈവത്തിൻ കുഞ്ഞാടേ, താതനാം ദൈവത്തിൻ സൂനുവേ, അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ലോകത്തിൽ പാപമേ അന്താവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. ലോകത്തിൻ പാപമേ അന്താവേ, ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണേ. നിത്യപിതാവിന്റെ പാർശ്വത്തിൽ നേർവലം ഭാഗത്തിരുന്നിടും ഞങ്ങൾ തൻ രക്ഷകനേശുവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. സത്യസ്വരൂപൻ പിതാവുതൻ നിത്യമാഹിമാവിൻ തേജസ്സിൽ, പാവനാത്മാവുതൻ ഐക്യത്തിൽ വാഴുന്ന ക്രിസ്തുവാം യേശുവേ. അങ്ങു മാത്രം പരിപാവനൻ, അങ്ങു ദാനീകനാം നാഥനും, അങ്ങു മാത്രം പരമോന്നതൻ, ത്രിത്വൈക ദൈവ മഹത്വത്തിൽ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, മനുഷ്യാവതാരം ചെയ്ത അങ്ങേ വചനത്തിന്റെ നവ്യപ്രഭയിൽ ഞങ്ങൾ നിറയുമ്പോൾ വിശ്വാസത്തിലൂടെ മനസ്സിൽ പ്രകാശിക്കുന്നത് ഞങ്ങളുടെ പ്രവൃത്തികളിലും പ്രതിഫലിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. പ്രിയ സഹോദരരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പോസ് സഭയ്ക്ക് എഴുതിയ ലേഖനം അധ്യായം 2 1 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങൾ. ആകയാൽ ക്രിസ്തുവിൽ എന്തെങ്കിലും ആശ്വാസമോ സ്നേഹത്തിൽ നിന്നുള്ള സാന്ത്വനമോ ആത്മാവിലുള്ള കൂട്ടായ്മയോ എന്തെങ്കിലും കാരുണ്യമോ അനുകമ്പയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായവും ഉള്ളവരായി എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠമായി കരുതണം. ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച്
മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെപ്പോലെ കാണപ്പെട്ടു, മരണം വരെ, അതേ കുരിശു മരണം വരെ. അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി, ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ നാമത്തിൽ മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനു വേണ്ടിയാണ്. കർത്താവിൻ്റെ വചനം. പ്രതിവചന സങ്കീർത്തനം. കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടെ നോക്കിക്കൊള്ളും. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം. കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടെ നോക്കിക്കൊള്ളും. കർത്താവിന്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കൊണ്ട് അസ്വസ്ഥനാകേണ്ട. കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടെ നോക്കിക്കൊള്ളും. എന്നാൽ ശാന്തശീലർ ഭൂമി കൈവശമാക്കും, ഐശ്വര്യത്തികവിൽ അവർ ആനന്ദിക്കും. ദുഷ്ടർ നീതിമാനെതിരെ ഗൂഢാലോചന നടത്തും, അവന്റെ നേരെ പല്ലെറുമുകയും ചെയ്യും. കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടെ നോക്കിക്കൊള്ളും. തിരുവചസിൻ ചുരുളറിയുകയാൽ തിരുഹിതമെൻ മനസ്സറിയുകയാൽ. തിരുവചസിൻ ചുരുളറിയുകയാൽ തിരുഹിതമെൻ മനസ്സറിയുകയാൽ. സുവിശേഷം പാതേയം ഹല്ലേലൂയ ഹല്ലേലൂയ. അകതാരിൽ വരവേൽക്കാം ഹല്ലേലൂയ ഹല്ലേലൂയ. സുവിശേഷം പാതേയം ഹല്ലേലൂയ ഹല്ലേലൂയ. അകതാരിൽ വരവേൽക്കാം ഹല്ലേലൂയ ഹല്ലേലൂയ. കർത്താവ് നിങ്ങളോട് കൂടെ, വിശുദ്ധ മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷത്തിനുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം. യേശുക്രിസ്തുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കുവാൻ ഇഷ്ടപ്പെടായകയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്ന അർത്ഥമുള്ള എമ്മാനുവൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുൾ ചെയ്തത് പൂർത്തിയാക്കുവാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല. അവർ ശിശുവിന്
യേശു എന്ന് പേരിട്ടു. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. നിങ്ങൾക്കേവർക്കും ഈ തിരുനാളിൻ്റെ ഉണ്ണീശോയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും സ്നേഹപൂർവ്വം നേരുകയാണ്. ഉണ്ണീശോയുടെ ഈ ഒരു തിരുനാളിൽ നാം ധ്യാനിക്കുന്നത് ക്രിസ്മസിന് നാം ധ്യാനിച്ച അതേ മനുഷ്യാവതാര രഹസ്യം തന്നെയാണ്. എന്താണ് മനുഷ്യാവതാര രഹസ്യം? ബത്ലഹേമിൽ പിറന്ന് നസ്രത്തിൽ വളർന്ന ഈ കുഞ്ഞു പൈതലിൽ ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങി വന്നിരിക്കുന്നു. ഇതാണ് മനുഷ്യാവതാര രഹസ്യം. ഈ ഉണ്ണീശോ നമ്മളോട് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ അതിശയങ്ങൾക്ക് ഇടം കൊടുക്കാനാണ്. അതിശയങ്ങൾക്ക്, വിസ്മയങ്ങൾക്ക് ഇടം കൊടുക്കുക. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊക്കെയോ ഇടനാഴികളിൽ വെച്ച് ഈ ഒരു അതിശയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതല്ലെങ്കിൽ അതിശയങ്ങൾ കാണാനുള്ളൊരു കാഴ്ച നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. സാധാരണ കുഞ്ഞുങ്ങളുടെയൊക്കെ ഫോട്ടോ എടുക്കുമ്പം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളൊരു കാര്യം, എല്ലാ കുഞ്ഞുങ്ങൾക്കും വലിയ വിടർന്ന കണ്ണുകളാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ കുട്ടികളുടെ ഫോട്ടോ എടുത്ത് നോക്കുക. അതല്ലെങ്കിൽ നമ്മുടെ തന്നെ ചെറുപ്പകാലത്തെ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോഴുള്ള ഫോട്ടോ എടുത്ത് നോക്കുമ്പം എന്ത് വിടർന്ന വലിയ കണ്ണുകളായിരുന്നു നമുക്കൊക്കെ ഉള്ളത്. പക്ഷെ എപ്പോഴോ നമ്മുടെയൊക്കെ കണ്ണുകൾ ചെറുതായി തുടങ്ങി. വിസ്മയങ്ങൾക്ക് മുമ്പിൽ പോലും, അതിശയങ്ങൾക്ക് മുമ്പിൽ പോലും നമ്മുടെ കണ്ണുകൾ തുറക്കാതായി. കുഞ്ഞായിരിക്കുമ്പോൾ നമുക്കുണ്ടായിരുന്ന എല്ലാത്തിനെയും അതിശയത്തോടെ കാണുന്ന, വിസ്മയത്തോടെ കാണുന്ന, വിടർന്ന കണ്ണുകളോടെ കാണുന്ന ആ ഒരു മനസ്സ് നമുക്കെപ്പോഴോ നഷ്ടപ്പെട്ടു. വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു തമിഴ് ഗാനം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അതിൻ്റെ ആദ്യ വരികൾ ഇങ്ങനെയാണ്: പൂവുക്കുൾ ഒളിന്തിരിക്കും കനിക്കൂട്ടം അതിശയം, വന്നത്ത് പൂച്ചയുടമ്പിൽ ഓവിയങ്ങൾ അതിശയം. പൂവിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കായ്ക്കൂട്ടം ഒരു അതിശയമാണ്. പൂമ്പാറ്റയുടെ ചിറകിലെ ആ നിറങ്ങൾ ഒരു അതിശയമാണ്. അതിൽ തുടർന്ന് എഴുതിയിരിക്കുകയാണ്: ഗുരുനാഥനില്ലാത്ത കുയിലിൻ്റെ പാട്ടൊരു അതിശയമാണ്. മണമില്ലാത്ത ചില്ലയിൽ വിടരുന്ന നറുമണമുള്ള പൂക്കൾ ഒരു അതിശയമാണ്. ഈ പ്രപഞ്ചം മുഴുവൻ അതിശയങ്ങളുടെ ഒരു കലവറയാണ്, ഒരു നിലവറയാണ്. നമ്മൾ കണ്ണു തുറന്ന് കാണണമെന്ന് മാത്രം. എന്നാൽ എല്ലാ അതിശയങ്ങളെയും അതിശയിപ്പിക്കുന്ന ദൈവത്തിൻ്റെ അതിശയമാണ് ഈ ഉണ്ണീശോ, ഈ ദൈവപുത്രൻ, ഈശോനാഥൻ. ഈ അതിശയത്തെയാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന, ദൈവപിതാവ് നൽകിയിരിക്കുന്ന അതിശയങ്ങളുടെ അതിശയമായ യേശുവിനെ കൈനീട്ടി സ്വീകരിക്കാനാണ് ദൈവം ആവശ്യപ്പെടുന്നത്. 3 കാര്യങ്ങളാണ് ഈ യേശുനാഥൻ നമ്മളോട് ഇന്ന് പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുന്നത്, നമ്മുടെ ബോധത്തിലേക്ക്, ധ്യാനത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഒന്നാമതായിട്ട്, മനുഷ്യനായ ദൈവപുത്രൻ അന്ധകാരത്തെ നീക്കിക്കളയുന്നവനാണ്. യെശയ്യായുടെ പുസ്തകത്തിൽ ഇതുപോലൊരു പ്രവചനമുണ്ട്. അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരിക്കുന്നവർക്ക് ഒരു പ്രകാശം ഉദയം ചെയ്തു. നമുക്കും നമ്മുടെ ലോകത്തും ഇത്തരമൊരു പ്രകാശം ആവശ്യമുണ്ട്. നമുക്കൊക്കെ അനുഭവമാണ്, എവിടെയൊക്കെയോ ഇരുൾ നിറഞ്ഞിരിപ്പുണ്ട്. രോഗത്തിൻ്റെതായിട്ടുള്ള ഇരുട്ട്, വേദനകളുടേതായിട്ടുള്ള ഇരുട്ട്, പ്രശ്നങ്ങളുടേതായിട്ടുള്ള ഇരുട്ട്. ഈ അന്ധകാരത്തിലേക്ക് പ്രകാശമായിട്ട് കടന്നു വരുന്നവനാണ് ഈശോനാഥൻ. നാം സുവിശേഷത്തിൽ വായിച്ചു കേട്ടു, അവിടുത്തെ പേര് ഈശോ എന്നാണ്, പാപങ്ങൾ നീക്കിക്കളയുന്നവൻ. അവിടുന്ന് വിളിക്കപ്പെടാൻ പോകുന്നത് ഇമ്മാനുവേൽ എന്നാണ്, ദൈവം നമ്മോടുകൂടെ. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ അന്ധകാരങ്ങളെ നീക്കിക്കളയുന്ന, നമ്മുടെ ഇരുൾ വീണ വീഥികളിൽ പ്രകാശമായിട്ട് കടന്നു വരുന്ന ദൈവത്തിൻ്റെ സാമീപ്യമാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ഈ യേശുനാഥൻ. അവിടുന്ന് ഇമ്മാനുവേലാണ്. രണ്ടാമതായിട്ട്, ഈ ബത്ലഹേമിലെ ഉണ്ണി അപ്പത്തെക്കുറിച്ചും വിശപ്പിനെക്കുറിച്ചും ധ്യാനിക്കാൻ നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, ബത്ലഹേം എന്ന് പറഞ്ഞാൽ അപ്പത്തിൻ്റെ വീട് എന്നാണ് അർത്ഥം. അവിടുന്ന് ജനിച്ച സ്ഥലത്തിൻ്റെ പേര് പോലും അപ്പത്തിൻ്റെ വീടെന്നാണ്. അവിടുന്ന് ജനിച്ച് കിടത്തിയതൊരു പുൽത്തൊട്ടിയിലാണെന്ന് സുവിശേഷത്തിൽ പറയുന്നുണ്ട്. എന്താണ് പുൽത്തൊട്ടി?
കന്നുകാലികൾക്ക് ഭക്ഷണം ഇട്ടുകൊടുക്കുന്ന ഇടമാണ് പുൽത്തൊട്ടി. അവിടെയാണ് ഒരു അടയാളമായിട്ട് യേശുനാഥൻ പിറന്നു വീണിരിക്കുന്നത്. സകലുടെയും വിശപ്പ് ശമിപ്പിക്കുന്ന നിത്യജീവന്റെ അപ്പമായിട്ട് അവിടുന്ന് പിറന്നു വീണിരിക്കുന്നു. ഈ യേശുനാഥൻ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ വിശക്കുന്നവർക്ക് അപ്പമായിട്ട് വന്ന ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു, മറ്റുള്ളവരുടെ വിശപ്പിനെ കുറച്ചുകൂടി ഗൗരവത്തോടുകൂടി എടുക്കുക. നിങ്ങൾക്ക് ലഭിക്കുന്ന അപ്പത്തെ ആദരപൂർവ്വം നിങ്ങൾ എടുക്കുക. നമുക്കറിയാം, ഈശോനാഥൻ പല സ്ഥലത്തും വിരുന്നുമേശകളിൽ അതിഥിയായിരുന്നു. എന്തിനവിടുത്തെ അന്ത്യ അത്താഴ സമയത്ത് പോലും അവിടുന്ന് ചെയ്യുന്നത്, എപ്പോഴൊക്കെ അവിടുന്ന് അപ്പം ഭക്ഷിക്കാനിരുന്നു അപ്പോഴൊക്കെ അവിടുന്ന് അപ്പം എടുത്തുയർത്തി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടാണ് ഭക്ഷിച്ചത്. അവസാനം തന്നെ മുറിച്ച് അപ്പമായിട്ട് അവിടുന്ന് നൽകി. മറ്റുള്ളവരുടെ വിശപ്പിനെ നമ്മൾ ഗൗനിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, എന്തൊക്കെ പുരോഗതി അവകാശപ്പെട്ടാലും നമ്മുടെ ഭാരതം 23 കോടി മനുഷ്യർ ദിവസവും പട്ടിണിയോടുകൂടി ഉറങ്ങാൻ പോകുന്ന ഒരിടമാണ്. നമുക്കറിയാം, പട്ടിണി കൊണ്ട്, വിശപ്പ് സഹിക്കാനാവാത്തത് കൊണ്ട് അരി മോഷ്ടിച്ചതിൻ്റെ പേരിൽ നമ്മളൊക്കെ പിടിച്ച് തല്ലിക്കൊന്ന മധു എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ നമ്മുടെ നാട്ടിലായിരുന്നു. ഇത്തരത്തിൽ വിശപ്പ് സഹിക്കാനാവാതെ നിലവിളിക്കുന്ന ഒട്ടനവധി മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ട്. ഒരുപക്ഷെ അത് അപ്പത്തിനു വേണ്ടി മാത്രമുള്ള വിശപ്പായിരിക്കില്ല. സ്വാതന്ത്ര്യത്തിനു വേണ്ടി, സമാധാനത്തിനു വേണ്ടി, സംരക്ഷണത്തിനു വേണ്ടി, നീതിക്കു വേണ്ടി വിശക്കുന്ന ധാരാളം പേർ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവരുടെ വിശപ്പിനെ കുറച്ചുകൂടി ഗൗരവത്തോടുകൂടി എടുക്കുക. മൂന്നാമതായിട്ട്, അതിശയങ്ങളുടെ അതിശയമായ ഉണ്ണീശോ നമ്മളോട് പറയുന്നു, നമ്മുടെ ജീവിതത്തിലെ അതിശയങ്ങളെ ഒന്ന് കണ്ണു തുറന്ന് കാണുക, അവയെ ഓർമ്മിച്ചെടുക്കുക, അവയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. ഒരുപക്ഷെ നാം കേട്ടിട്ടുള്ള ഒരു കഥയാണ്. ഒരു ക്ലാസ്സിൽ ടീച്ചർ കുട്ടികളോട് ലോകാത്ഭുതങ്ങളുടെ, അതിശയങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കാൻ പറഞ്ഞു. എല്ലാ കുട്ടികളും വളരെ പെട്ടെന്ന് തന്നെ ലോകാത്ഭുതങ്ങൾ എഴുതുകയാണ്. അതിൽ താജ്മഹലുണ്ട്, ചൈനയുടെ വൻമതിലുണ്ട്, പിരമിഡുകളുണ്ട്. അപ്പോൾ ഒരു കുട്ടി മാത്രം ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ അവളോട് ചോദിച്ചു, നിനക്കറിയില്ലേ? അവൾ പറഞ്ഞു, അതല്ല ടീച്ചർ, ഒരു കൺഫ്യൂഷൻ, 7 അത്ഭുതങ്ങൾ മാത്രം എഴുതിയാൽ മതിയോ? അപ്പോൾ ടീച്ചർ പറഞ്ഞു, നിനക്കറിയുന്നത് എഴുതി വെക്കുക. അവൾ പെട്ടെന്ന് എഴുതി ടീച്ചറിൻ്റെ കയ്യിലേക്ക് ആ പേപ്പർ കൊടുത്തു. എല്ലാവരുടെയും പേപ്പറുകൾ വായിച്ച ശേഷം അവളുടെ പേപ്പർ ടീച്ചർ നോക്കിയപ്പോൾ ടീച്ചർ കണ്ടു, ലോകാത്ഭുതങ്ങൾ, അതിശയങ്ങൾ, കാണാനുള്ള കഴിവ്, കേൾക്കാനുള്ള കഴിവ്, ചിരിക്കാനുള്ള കഴിവ്, വികാരങ്ങൾ അനുഭവിക്കാനുള്ളൊരു കഴിവ്, മറ്റുള്ളവരെ സഹായിക്കാനുള്ള കഴിവ്, സ്നേഹിക്കാനുള്ള കഴിവ്. പലപ്പോഴും നാം മറന്നുപോകുന്ന, നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന അതിശയങ്ങളാണ് ഇവയൊക്കെ. നമുക്കൊന്ന് കണ്ണു തുറക്കാം, നമ്മുടെ ജീവിതത്തിലെ വിസ്മയങ്ങളെ തിരിച്ചറിയാനായിട്ട്, അതിശയങ്ങളെ തിരിച്ചറിയാനായിട്ട്, അവയോർത്ത് ദൈവത്തിന് നന്ദി നിറഞ്ഞൊരു ഹൃദയം സൂക്ഷിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിശയമായ ഉണ്ണീശോ നമ്മളെ ക്ഷണിക്കുകയാണ്. ആദ്യമായിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രകാശമായിട്ട് കടന്നു വരുന്ന അവിടുത്തെ നമുക്ക് തിരിച്ചറിയാം. ജീവിതത്തിൽ ഇരുൾ മൂടുമ്പോൾ നിരാശയിൽ അകപ്പെടാതെ ഈ പ്രകാശത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം, നമ്മുടെ ജീവിതത്തെ പ്രകാശമാനമാക്കാം, പ്രത്യാശ കൊണ്ട് നിറയ്ക്കാം. രണ്ടാമതായിട്ട്, നമുക്ക് ലഭിക്കുന്ന അപ്പത്തെ ഓർത്ത് നന്ദി പറയുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ വിശപ്പുകളെ ഗൗരവത്തോടെ എടുക്കാൻ, നമ്മൾ കഴിയും വിധം മറ്റുള്ളവരുടെ വിശപ്പിനെ ശമിപ്പിക്കാൻ നമുക്ക് ശ്രമിക്കാം. മൂന്നാമതായിട്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ മറന്നു തുടങ്ങിയിരിക്കുന്ന, ഞാൻ കണ്ണു തുറന്ന് കാണാത്ത അതിശയങ്ങളെ, വിസ്മയങ്ങളെ നമുക്ക് കണ്ടെത്താം, ഓർക്കാം. അതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ദൈവം നമുക്ക് നൽകിയ അതിശയമായ ഉണ്ണീശോ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമുക്കേവർക്കും എഴുന്നേറ്റ് നമ്മുടെ അർത്ഥനകൾ ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കാം. അവിടുന്ന് ഇമ്മാനുവേലാണ്, നമ്മളെ കേൾക്കാൻ തയ്യാറുള്ള,
നമ്മളോടൊത്ത് സഞ്ചരിക്കാൻ തയ്യാറുള്ള, നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കാൻ തയ്യാറുള്ള ഈശോയ്ക്ക് മുമ്പിൽ നമ്മുടെ അഭ്യർത്ഥനകളും ആവശ്യങ്ങളും നമുക്കിപ്പോൾ പങ്കുവയ്ക്കാം. അനുഗ്രഹദായകനായ ഉണ്ണീശോയെ, ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയും രൂപത അധ്യക്ഷനായ പീറ്റർ പോൾ പിതാവിനെയും അനുഗ്രഹിക്കണമേ. തീക്ഷ്ണമായ വിശ്വാസവും ആഴമായ സ്നേഹവും അചഞ്ചലമായ ശരണവും നൽകി എല്ലാവിധ പുണ്യങ്ങളാലും കൃപകളാലും ഇവരെ നിറയ്ക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കൃപാനിധിയായ ഉണ്ണീശോയെ, എല്ലാ മനുഷ്യരും സഹോദര സ്നേഹത്തിലും മതൈക്യത്തിലും വളർന്നു വരുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ സഹായകനും രക്ഷകനുമായ ഉണ്ണീശോയെ, ഈ തിരുനാളിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനകളും അപേക്ഷകളും സാധിച്ചു തരണമേ. കടബാധ്യതകൾ, തൊഴിലില്ലായ്മ, മാറാരോഗങ്ങൾ, അപകടങ്ങൾ, ദാരിദ്ര്യം, തെറ്റിദ്ധാരണകൾ മുതലായവയിൽ നിന്ന് മോചനം നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാലിത്തൊഴുത്തിൽ പിറന്ന എളിമയുടെയും വിനയത്തിൻ്റെയും മാതൃകയായി മാതാപിതാക്കൾക്ക് കീഴ്വഴങ്ങി ജീവിച്ച ഉണ്ണീശോയെ, ഞങ്ങളുടെ മക്കൾ ദൈവഭക്തിയിലും അനുസരണത്തിലും അധികാരാദരവിലും വളർന്നു വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ള ഉണ്ണീശോയെ, വിദ്യാർത്ഥികളെയും പഠനത്തിന് സമൃദ്ധിനും സ്നേഹപാഠികളുടെ സ്നേഹത്തിലും അധ്യാപകരുടെ ആദരവിൽ വളർന്നുള്ള അനുഗ്രഹം നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, കോവിഡ് ബാധിച്ച എല്ലാ രാജ്യങ്ങളെയും നമ്മുടെ നാടിനെയും അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആരോഗ്യ പ്രവർത്തകരെയും ഡോക്ടർമാരെയും നഴ്സുമാരെയും തുടങ്ങി എല്ലാ രോഗികളെയും കരുണയോടെ കാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവെ, യാചിക്കുന്ന സഭയുടെ പ്രാർത്ഥനകൾ അങ്ങേ സന്നിധിയിൽ പ്രീതികരമായി ഭവിക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ യോഗ്യതകളാൽ യാചിക്കാൻ ധൈര്യപ്പെടാത്തത് അങ്ങേ കാരുണ്യത്താൽ ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ. ഞാൻ വരുന്നു, എൻ ജീവിതം ഇന്നു യാഗമേകാൻ അൽത്താരമുന്നിലേകിടുന്നു. എൻ ജീവനെ, എൻ ജീവനാകാ. ജീവഭാരവും എഴുന്നീർക്കടങ്ങളും ഉയരുന്ന കാസയിലേകിടാൻ ഞാൻ. എൻ ജീവഭാരവും എഴുന്നീർക്കടങ്ങളും ഉയരുന്ന കാസയിലേകിടാൻ ഞാൻ. ഈ യാഗവേദിയിൽ നിറയുന്ന സ്നേഹം നീ കനിവാർന്നു നൽകണമേ.
സഹോദരന്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവിന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെ അവിടുത്തെ തിരുസഭ മുഴുവന്റെ നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. കർത്താവേ, ഈ ദിനത്തിലെ യേശുവിന്റെ പിറവിയുടെ രഹസ്യങ്ങളാൽ ഞങ്ങളുടെ കാഴ്ചവസ്തുക്കൾ യോഗ്യമാക്കി തീർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മനുഷ്യനായി ജനിച്ച അവിടുന്ന് ദൈവമായും പ്രശോഭിച്ച പോലെ ഈ ഭൗമിക വസ്തുക്കൾ ദൈവികമായവ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടുകൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. അതുചിതവും ന്യായവുമത്രേ. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി എങ്ങും എപ്പോഴും അങ്ങേക്കു ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. ഈ സംപൂജ്യമായ രഹസ്യത്തിന്റെ തിരുനാളിൽ അവിടുന്ന് തന്റെ മനുഷ്യപ്രകൃതിയിൽ അദൃശ്യനാണെങ്കിലും ഞങ്ങളുടെ മനുഷ്യപ്രകൃതിയിൽ ദൃശ്യരൂപത്തിൽ പ്രത്യക്ഷനായി. കാലങ്ങൾക്ക് മുമ്പേ ജാതനാണെങ്കിലും കാലത്തിലായിരിക്കാൻ തുടങ്ങി. അങ്ങനെ ചിതറിക്കപ്പെട്ടതെല്ലാം തന്നിൽ ശേഖരിച്ചുകൊണ്ട് സകലതും സമഗ്രമായി സമുദ്ധരിക്കുകയും വഴിതെറ്റിയ മനുഷ്യനെ സ്വർഗരാജ്യത്തിലേക്ക് തിരികെ വിളിക്കുകയും ചെയ്തു. ആകയാൽ ഞങ്ങളും ആഹ്ലാദപൂർവകമായ ആഘോഷത്തോടെ പ്രകീർത്തിച്ചുകൊണ്ട് എല്ലാ മാലാഖമാരോടുമൊത്ത് അങ്ങയെ പുകഴ്ത്തുന്നു. പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സൈന്യങ്ങൾ തൻ കർത്താവാം ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ. നിരുപമമങ്ങേ മഹിമകളാ നിറഞ്ഞു മഹിയും വിണ്ടലവും. നിരുപമമങ്ങേ മഹിമകളാ നിറഞ്ഞു മഹിയും വിണ്ടലവും. ഓശാന ഓശാന അത്യുന്നതങ്ങളിലോശാന. കർത്താവിൻ തിരുനാമത്തിൽ വരുമോ ഏറ്റം ധന്യനുമായി. കർത്താവിൻ തിരുനാമത്തിൽ വരുമോ ഏറ്റം ധന്യനുമായി. ഓശാന ഓശാന അത്യുന്നതങ്ങളിലോശാന. ഓശാന ഓശാന അത്യുന്നതങ്ങളിലോശാന. കർത്താവേ, സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായിവ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സ്വമനസാല പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ടരുൾ ചെയ്തു. എല്ലാവരും
ഇതിൽ നിന്നു വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്കു വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എന്റെ ശരീരമാകുന്നു. അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തു കൊണ്ടരുൾ ചെയ്തു. എല്ലാവരും വാങ്ങി ഇതിൽ നിന്നു കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്കു വേണ്ടിയും അനേകർക്കു വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എന്റെ രക്തത്തിന്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇതു നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിന്റെ രഹസ്യം. മരണം വരിച്ചു നീ, മൃത്യുവിനെ ജയിച്ചു, ഉത്ഥാനം ചെയ്തു നീ, ജീവനേകി. വരണേ വിമോചിതാവാ, മഹിമ പ്രതാപമോടെ. വരണേ വിമോചിതാവാ, മഹിമ പ്രതാപമോടെ. ആകയാൽ കർത്താവേ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങയെ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവന്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ തിരുസഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ പീറ്റർ പോൾ മെത്രാനോടും വൈദിക സന്യസ്ത അൽമായ ഗണത്തോടുമൊത്ത് സഭയെ അങ്ങേ സ്നേഹത്തിന്റെ പരിപൂർണതയിൽ എത്തിക്കണമേ. ഉയർപ്പിന്റെ പ്രത്യാശയോടെ നിദ്ര കൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും ഇവിടെ പ്രത്യേകമായിട്ട് നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന വർഗീസ് ആൻഡ് മേരി വർഗീസ്, അതുപോലെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള എല്ലാ ആത്മാക്കൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവർ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കരുണ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ വളരെ പ്രത്യേകമായി ഇന്ന് ഈ തിരുനാൾ ദിവസം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ വിശ്വാസികളെയും അനുഗ്രഹിക്കണമേ. ഇവിടെ വരാൻ സാധിക്കാത്ത എല്ലാ വിശ്വാസികളെയും, ഇപ്പോൾ ഓൺലൈനിൽ ഈ പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും, അതുപോലെ തന്നെ നമ്മൾ ആരോടെല്ലാം നമ്മുടെ പ്രാർത്ഥനകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ ആ മക്കളെയും, നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ നിയോഗങ്ങളെയും, നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ സ്വപ്നങ്ങളും എല്ലാം ഉണ്ണീശോയുടെ പാദാന്തികൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം മൗനമായി കണ്ണുകളടച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ പ്രാർത്ഥനകളും ഉണ്ണീശോയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിച്ചെന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും അക്കനികയുടെ ഭർത്താവായ വിശുദ്ധ യൗസേപ്പ് പിതാവിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും
കാലാകാലങ്ങളങ്ങി പ്രസാദിപ്പിച്ച സകല വിശുദ്ധന്മാരുടെ മൊത്ത് നിത്യജീവനിൽ പങ്കുചേരുവാൻ ഞങ്ങൾ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശുക്രിസ്തു വഴി ഞങ്ങളങ്ങി സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. രക്ഷാകരമായ കൽപ്പനകളാൽ ഉത്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്കേറ്റുപാടാം. സ്വർഗത്തിൽ വാഴും ഞങ്ങൾ തൻ താതാ, നിന്നാമം പൂജിതമായിടേണം. വരണം നിൻ രാജ്യം, സ്വർഗത്തിലെ പോൽ നിന്നുള്ളം പാരിലും ആയിടേണം. അന്നോ വേണ്ടുന്നോരാഹാരമെന്നും ഞങ്ങൾക്കു നൽകുമാറായിടേണം. അന്യതൻ ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ തൻ ദ്രോഹവും നീ ക്ഷമിക്ക. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നു നീ കാത്തിടേണം. കർത്താവേ, എല്ലാ തിന്മകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്ന് നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാകുകയും എല്ലാ വിപത്തുക്കളിൽ നിന്ന് സുരക്ഷിതരാകുകയും ചെയ്യുമാറാകട്ടെ. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല, പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കനിയണമേ. എന്നൊന്ന് ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവിന്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവിൻ. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടി ഞങ്ങളിൽ കനിയേണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടി ഞങ്ങളിൽ കനിയേണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടി ശാന്തി നൽകേണമേ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീത. കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും.
സ്നേഹം അപ്പമായി മുറിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്നേശുനാഥൻ തൻ ജീവനെ പോലും നൽകുന്നിതാ. സ്നേഹം അപ്പമായി മുറിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്നേശുനാഥൻ തൻ ജീവനെ പോലും നൽകുന്നിതാ. സ്നേഹത്തിനർത്ഥം ഞാൻ കാണുന്നിതാ ഈ തിരുവോസ്തിയിൽ, ത്യാഗത്തിനാഴം ഞാൻ അറിയുന്നിതാ ഈ ദിവ്യകൂദാശയിൽ. ഹൃദയം നാഥനായി നൽകാം ഈ സ്നേഹകൂദാശയിൽ, അഭയം നാഥനിലെന്നാ മഹിയിൽ ഭാഗ്യമതല്ലോ. ഓരോ നിമിഷവും എന്നിൽ സ്നേഹം തൂങ്ങിടും നാഥൻ, ആരും നൽകാത്ത സ്നേഹം നാഥൻ നൽകിയിടും. സ്നേഹം അപ്പമായി മുറിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്നേശുനാഥൻ തൻ ജീവനെ പോലും നൽകുന്നിതാ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങേ പുത്രന്റെ ജനനം ആനന്ദഭക്തിയോടെ ആചരിക്കുന്ന ഞങ്ങൾക്ക് ഈ രഹസ്യത്തിന്റെ നിഗൂഢത വിശ്വാസത്താൽ ഗ്രഹിക്കുന്നതിനും പൂർണ്ണമായവ കൂടുതൽ സ്നേഹത്തിന്റെ തീക്ഷ്ണതയോടെ വിലമതിക്കുന്നതിനും ഇടവരുത്തേണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ದಯವಿಟ್ಟು ಕುಳಿತುಕೊಳ್ಳಿ. ನಿಮಗೆಲ್ಲರಿಗೂ ಬಾಲಯೇಸುವಿನ ಹಬ್ಬದ ಶುಭಾಶಯಗಳು. ಆ ಬಾಲಯೇಸು ನಿಮ್ಮನ್ನು ಆಶೀರ್ವದಿಸಲಿ, ಅವರ ಕೃಪೆ ನಿಮ್ಮ ಮೇಲೆ ಯಾವಾಗಲೂ ಇರಲಿ ಎಂದು ನಾವು ಪ್ರಾರ್ಥಿಸುತ್ತೇವೆ.
ಇಂದಿನ ಬಲಿಪೂಜೆಯನ್ನು ಅರ್ಪಿಸಿದ ಪ್ರಧಾನ ಯಾಜಕರು ವಂದನೀಯ ಸ್ವಾಮಿ ಮಿಲ್ಟನ್ ಜೇಕಬ್ ಇಲ್ಲಿ ಬಂದು ಪೂಜೆಯನ್ನು ಅರ್ಪಿಸಿ ಸಂದೇಶವನ್ನು ನೀಡಿದ ನಿಮಗೆ ತುಂಬ ಹೃದಯದ ಧನ್ಯವಾದಗಳು. ಥ್ಯಾಂಕ್ ಯು ವೆರಿ ಮಚ್ ಫಾದರ್ ಮಿಲ್ಟನ್. ಸಹಯಾಜಕರು ಇಂದಿನ ಬಲಿಪೂಜೆಯಲ್ಲಿ ಇರುವವರು ಫಾದರ್ ವಿಬಿನ್, ಫಾದರ್ ಪಾಸ್ಕಲ್ ಹಾಗೂ ಫಾದರ್ ಜಿಯೋ. ತಮಗೆಲ್ಲರಿಗೂ ಬಾಲಯೇಸುವಿನ ಹಬ್ಬದ ಶುಭಾಶಯಗಳು ಹಾಗೂ ಅವರ ಆಶೀರ್ವಾದಗಳನ್ನು ನಾವು ಕೋರುತ್ತೇವೆ. ಈ 9 ದಿನಗಳ ನವ್ಯನ ಪ್ರಾರ್ಥನೆಯಲ್ಲಿ ಹಾಗೂ ಪೂಜೆಯಲ್ಲಿ ಹಲವಾರು ಯಾಜಕರು ಪೂಜೆಯನ್ನು ಅರ್ಪಿಸಿದ್ದಾರೆ. ಪೂಜೆಯನ್ನು ಅರ್ಪಿಸಿದ ಎಲ್ಲ ಯಾಜಕರಿಗೂ ಧನ್ಯವಾದಗಳು. ಹಾಗೂ ಈ ಎಲ್ಲ 9 ದಿನಗಳು ಹಾಗೂ ಈ ಹಬ್ಬದ ದಿನಗಳಲ್ಲಿ ನಮಗೆ ಉತ್ತಮವಾಗಿ ಪೂಜೆಯನ್ನು ಅರ್ಪಿಸಲು ಸಹಕರಿಸಿದ ಕಾಯರ್ಸ್ ಮೆಂಬರ್ಸ್ ಎಲ್ಲರಿಗೂ ಧನ್ಯವಾದಗಳು. ಥ್ಯಾಂಕ್ ಯು ವೆರಿ ಮಚ್ ಆಲ್ ದ ಕಾಯರ್ ಮೆಂಬರ್ಸ್. ಹಾಗೂ ಮತ್ತೊಮ್ಮೆ ತಮಗೆಲ್ಲರಿಗೂ ಬಾಲಯೇಸುವಿನ ಹಬ್ಬದ ಶುಭಾಶಯಗಳನ್ನು ಕೋರುತ್ತಾ ಅವರ ಆಶೀರ್ವಾದ ನಿಮ್ಮ ಮೇಲೂ ಹಾಗೂ ನಿಮ್ಮ ಕುಟುಂಬದ ಮೇಲೂ ಯಾವಾಗಲೂ ಇರಲಿ ಹಾಗೂ ಅವರು ನಿಮ್ಮ ಹೃದಯಗಳಲ್ಲಿ ಯಾವಾಗಲೂ ವಾಸಿಸ್ತಾ ಇರಲಿ ಎಂದು ನಾವು ಬೇಡುತ್ತೇವೆ. ಮತ್ತೊಮ್ಮೆ ಎಲ್ಲರಿಗೂ ಶುಭಾಶಯಗಳು. ಈಗ ಎದ್ದು ನಿಂತುಕೊಳ್ಳೋಣ ಹಾಗೂ ಆಶೀರ್ವಾದವನ್ನು ಬೇಡಿಕೊಳ್ಳೋಣ. കർത്താവ് നിങ്ങളോടുകൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. തന്റെ പുത്രന്റെ മനുഷ്യാവതാരത്താൽ ലോകത്തിന്റെ അന്ധകാരമെല്ലാം നീക്കുകയും അവിടുത്തെ മഹത്വപൂർണമായ തിരുപ്പിറവിയാൽ നമ്മുടെ ജീവിതങ്ങളെ പ്രകാശമാനമാക്കുകയും ചെയ്ത അനന്ത നന്മയുള്ള ദൈവം നിങ്ങളിൽ നിന്ന് പാപാന്ധകാരം അകറ്റി പുണ്യദീപ്തിയാൽ നിങ്ങളുടെ ഹൃദയങ്ങൾ പ്രഭാപൂരിതമാക്കുമാറാകട്ടെ. അവിടുത്തെ രക്ഷാകരമായ പിറവിയുടെ മഹത്തായ സന്തോഷം ദൈവദൂതൻ വഴി ആട്ടിടയന്മാരെ അറിയിക്കാൻ തിരുവുള്ളമായ ദൈവം അവിടുത്തെ ആഹ്ലാദത്താൽ നിങ്ങളുടെ മാനസങ്ങൾ നിറയ്ക്കുകയും നിങ്ങളെ അവിടുത്തെ സുവിശേഷ ദൂതരാക്കുകയും ചെയ്യുമാറാകട്ടെ. അവിടുത്തെ മനുഷ്യാവതാരം വഴി ഭൂമിയും സ്വർഗവും ചേർത്തിണക്കിയ ദൈവം നിങ്ങളെ തന്റെ സമാധാനത്തിന്റെയും സന്മനസ്സിന്റെയും ദാനത്താൽ നിറയ്ക്കുകയും സ്വർഗീയ സഭയുടെ അംഗങ്ങളാകാൻ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. ദിവ്യപൂജ സമാപിച്ചു. ക്രിസ്തുവിന്റെ സമാധാനത്തിൽ പോകുവിൻ. പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ബത്ലഹേമിലെ പുൽത്തൊട്ടിൽ ജാതനായ ദിവ്യോണ്ണീശോയെ അങ്ങേ സന്ദർശിക്കുവാനെത്തിയ ആട്ടിടയന്മാരെ പോലെ ഇതാ ഞങ്ങളും അങ്ങയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. അത്യുന്നത ദൈവത്തിൻ്റെ പുത്രനായ അങ്ങേ ഞങ്ങൾ കർത്താവും ദൈവവുമായി ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. അനുഗ്രഹദായകനായ ഉണ്ണീശോയെ അങ്ങേ ദിവ്യജനനിയും വിശുദ്ധ യൗസേപ്പിതാവും ബത്ലഹേമിലെ കാൽത്തൊഴുത്തിൽ അവിടുത്തെ ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞ സ്നേഹവും സമാധാനവും ഞങ്ങളിലും എല്ലാ മനുഷ്യരും നിറയുവാൻ കനിയണമേ. അനുഗ്രഹ പ്രാർത്ഥന. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ യുവജനങ്ങളെ പരിപാലിക്കണമേ, വൃദ്ധരെ സംരക്ഷിക്കണമേ, എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദുർഭാഗ്യങ്ങളും അകറ്റണമേ, രോഗികളെ സുഖപ്പെടുത്തുകയും മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിന ഹൃദയവും മാനസാന്തരം നൽകുകയും ചെയ്യണമേ. അങ്ങേ പരിശുദ്ധാത്മാവിന്റെ നിറവ് നൽകി വരദാന ഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങേ സ്നേഹത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുള്ള ഉണ്ണീശോയെ ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കണമേ. അങ്ങയുടെ സഹായം തേടി വരുന്ന ഞങ്ങളുടെ അപേക്ഷകൾ മൗനമായി നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിക്കാം. സ്വീകരിച്ച് അങ്ങയുടെ തിരുമനസ്സിനൊത്തവണ്ണം അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതത്തിൽ നിങ്ങളെ നയിക്കുവാനും സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഉണ്ണീശോ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും
നിങ്ങളുടെ കൂടെ എപ്പോഴും ഇപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. അമ്മേ മരിയേ വിണ്ണിൻ പ്രഭയേ എൻ്റെ മനസ്സിൻ താളം നീയമ്മേ. അമ്മേ മരിയേ വിണ്ണിൻ പ്രഭയേ എൻ്റെ മനസ്സിൻ താളം നീയമ്മേ. ഉള്ളിൽ നിറയും നിൻ സാമീപ്യം എന്നാത്മാവിൽ എന്നും ആശ്വാസം. അമ്മേ